വാടാമത്തികളെ, കോൺഗ്രസ്സേയും ഗുണ്ടകളും ഹലോ ഹലോ കേരളത്തിൽ ഒരു അധികാരിയുടെ വാക്ക് കേട്ടുകൊണ്ട് കേരളത്തിൽ കലാപം സൃഷ്ടിക്കുവാൻ ശ്രമിക്കുന്ന യുഡിഎഫിന്റെയും കോൺഗ്രസിന്റെയും നേതൃത്വത്തിൽ കേരളത്തിലാകെ ജനക്ഷേമ പ്രവർത്തനവുമായി മുന്നോട്ട് പോകുന്ന ഗവൺമെന്റിനെ അസ്ഥിരപ്പെടുത്തുവാൻ വളരെ ഗൗരവപൂർവമായി നടത്തുന്ന ശ്രമത്തിന്റെ ഭാഗമായി കേരളത്തിലാകെ കലാപം സൃഷ്ടിച്ചുകൊണ്ട് ഈ ഗവൺമെന്റിന്റെ പ്രവർത്തനം ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന യുഡിഎഫ് ബിജെപി കൂട്ടുകെട്ടിനെതിരെ പ്രതിഷേധിക്കുന്നതോടൊപ്പം തന്നെ ഇന്ന് മുഖ്യമന്ത്രിക്ക് നേരെ യുഡിഎഫിന്റെ പ്രവർത്തകന്മാരുടെ ഭാഗത്തു നിന്നും അദ്ദേഹം വിമാനത്തിൽ യാത്ര ചെയ്യാൻ വരുമ്പോൾ അവിടെ അക്രമം നടത്തുവാൻ യുഡിഎഫിന്റെ പ്രവർത്തകർ ശ്രമിച്ചിട്ടുണ്ട്. അതിനെതിരെ കേരളമാകെ ഈ അക്രമത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റ് നേതൃത്വത്തിൽ ഇന്ന് വൈകുന്നേരം പെട്ടെന്ന് തീരുമാനിച്ചതനുസരിച്ചുള്ള പ്രതിഷേധ പ്രകടനമാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. ഈ പ്രകടനത്തിന് നേതൃത്വം കൊടുത്തിരിക്കുന്നത് പ്രിയപ്പെട്ട MLA വി കെ പ്രശാന്ത് ഉണ്ട്, അതോടൊപ്പം തന്നെ പാർട്ടിയുടെ LC സെക്രട്ടറി ഉണ്ട് ശശീന്ദ്രൻ, പാർട്ടിയുടെ ഏരിയ കമ്മിറ്റി അംഗം RS കേന്ദ്ര അടക്കമുള്ളതുകൊണ്ട് ഈ പ്രതിഷേധ യോഗം ഇവിടെ ആരംഭിക്കുകയാണ്. ഇതിന്റെ അധ്യക്ഷനായി പാർട്ടിയുടെ ലോക്കൽ കമ്മിറ്റിയുടെ സെക്രട്ടറി ശശീന്ദ്രനെ ക്ഷണിക്കുക. ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇന്ന് നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കെതിരായിട്ടുള്ള അക്രമണോത്സുകമായ, അതായത് കൊലപാതകം നടത്താനുള്ള ശ്രമവുമായിട്ടാണ് ഇവിടുത്തെ യൂത്ത് കോൺഗ്രസ്സുകാർ നൈറ്റിൽ നടത്തിയ നാടകം. നമുക്കറിയാം കേരളത്തിലെ ഇന്നിപ്പോ 6 വർഷം ഭരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മന്ത്രി സർക്കാരിനെ അസ്ഥിരപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങളാണ് ഇവിടെ BJP യും കോൺഗ്രസുമായി ഒത്തുചേർന്നുകൊണ്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം ഇപ്പോൾ സിറ്റിയുടെ എല്ലാ ഭാഗത്തും പഴയ സ്വർണ്ണക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട് സ്വസുദ്ര സുരേഷ് എന്ന് പറയുന്ന ഒരു സ്ത്രീയുടെ വാക്ക് കേട്ടുകൊണ്ട് തന്നെ ഇത്തരം അക്രമത്തിന് മുതിരുകയാണ്. നമുക്കറിയാം കഴിഞ്ഞ നിയമസഭാ 21-ന് തിരഞ്ഞെടുപ്പ് കാലത്ത് ഇവിടെയുള്ള എല്ലാ കേന്ദ്ര ഗവൺമെന്റ് ഏജൻസികളും ഒരു 3-4 മാസക്കാലം പഠിച്ച പോലെ 18 നോക്കിയിട്ടും യാതൊരു തെളിവും കിട്ടാതെ തേച്ചുമാറ്റി കളഞ്ഞ ഒരു കേസിനെ വീണ്ടും കുത്തിപ്പൊക്കിക്കൊണ്ട് ചില രാഷ്ട്രീയ താല്പര്യത്തിന് വേണ്ടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കും മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ കുടുംബത്തിനുമെതിരായിട്ട് ഇത്തരം അക്രമാസകമായ പ്രവർത്തനങ്ങളിൽ UDFഉം BJPയും ഏർപ്പെട്ടിരിക്കുകയാണ്. നമുക്കറിയാം കേരളത്തിലെ ജനങ്ങൾ ഇതൊന്നും വിശ്വസിക്കുന്നില്ല, തള്ളിക്കളഞ്ഞതായിട്ടാണ് കഴിഞ്ഞ 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വന്ന അനുഭവം നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് ഇന്നിപ്പോ കോൺഗ്രസും BJPയും കൂട്ടുചേർന്നുകൊണ്ട് വീണ്ടും സ്വപ്ന സുരേഷിനെ പൊക്കിപ്പിടിച്ചുകൊണ്ട് അവരുടെ വാക്കുകൾ കേട്ടുകൊണ്ട് 164 ഫയൽ ചെയ്തതിന്റെ പേര് ലോകമെമ്പാടും കേരളത്തിലെ എല്ലാ മുക്കിലും മൂലകളിലും ബോർഡുകൾ വെച്ചുകൊണ്ട് മുഖ്യമന്ത്രിക്കെതിരായിട്ടുള്ള പ്രതിഷേധ പ്രകടനങ്ങളുമായി മുന്നോട്ടിറങ്ങിയിരിക്കുന്നത്. ഇതിനെതിരായി ഇന്നത്തെ ഈ മുഖ്യമന്ത്രിയുടെ ഫ്ലൈറ്റുള്ള സംഭവത്തിനെതിരായിട്ട് തന്നെ ഇന്ന് കേരളമെമ്പാടും ഇത്തരം പ്രതിഷേധ പ്രകടനങ്ങൾ നടക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ്
ശാസ്തമംഗലം ലോക്കൽ മേഖലയിലും ഇത്തരം പ്രതിഷേധ പ്രകടനങ്ങൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇത് ഔപചാരികമായി ഉദ്ഘാടനമായിട്ട് രണ്ടു വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടി നമ്മുടെ ബഹുമാനപ്പെട്ട MLA VK പ്രശാന്ത് അവർക്ക് സാദരം ക്ഷണിച്ചുകൊള്ളുന്നു. പ്രിയപ്പെട്ട സാക്കളെ, എനിക്ക് വോയിസ് ട്രസ്റ്റ് നിർദ്ദേശിച്ചിരിക്കുകയാണ്. ഇവിടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ ശാരീരികമായി ആക്രമിക്കുക, കൊല്ലപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടുകൂടി കോൺഗ്രസുകാർ ഇന്ന് വിമാനത്തിലടക്കം കയറി ആക്രമണം നടത്തിയിരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, കേരളത്തിൽ ധാരാളം സന്ദർഭങ്ങളിൽ ഭരിക്കുന്ന മുഖ്യമന്ത്രിമാർക്കെതിരെ പ്രതിഷേധം സംഘടിപ്പിക്കാറുണ്ട്. ഞങ്ങളുമൊക്കെ അത്തരം പ്രതിഷേധ പ്രകടനങ്ങളിൽ പങ്കെടുത്തിട്ടുമുണ്ട്. ഇവിടെ കേരളം ഭരിക്കുന്ന ശ്രീ പിണറായി വിജയൻ എന്ന് പറയുന്ന കേരളം കണ്ട ഏറ്റവും കരുത്തരായിട്ടുള്ള ഒരു മുഖ്യമന്ത്രി, അദ്ദേഹത്തിനെതിരെ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ശബ്ദ സുരേഷ് എന്ന് പറയുന്ന ഒരു പെൺകുട്ടി ഒരു ആരോപണം ഉന്നയിക്കുകയാണ്. ആ ആരോപണം കഴിഞ്ഞ ഇലക്ഷന് മുമ്പ് കേരളത്തിലെ പത്രമാധ്യമങ്ങളും ജനങ്ങളുമൊക്കെ ചർച്ച ചെയ്ത് അതിന്റെ നിജസ്ഥിതി മനസ്സിലാക്കി അത് ജനങ്ങൾ ബാലറ്റിലൂടെ അടക്കം മറുപടി പറഞ്ഞൊരു കാര്യമാണ്. കേന്ദ്ര അന്വേഷണ ഏജൻസികളും രാഷ്ട്രീയ പാർട്ടികളും ഇവിടുത്തെ ചാനൽ ചർച്ചകളും ഒക്കെ കൃത്യമായി ചർച്ച നടത്തി ഒരു തരത്തിലുള്ള സ്മാർത്ഥ വിചാരം എന്ന് വേണമെങ്കിൽ പറയാം. ആ സ്മാർത്ഥ വിചാരം വൈകുന്നേരം മാധ്യമങ്ങളിൽ നടത്തി കേന്ദ്രത്തിലെ മുഴുവൻ ഏജൻസികളും വന്ന് ഇന്ത്യ അടക്കമുള്ള ഏജൻസികൾ, അതുപോലെ തന്നെ CBIയുടെ വിഭാഗം വന്നു, കസ്റ്റംസ് ആൻഡ് ഇന്റലിജൻസ് വന്നു, അങ്ങനെ ലോകത്തുള്ള മുഴുവൻ ഏജൻസികളും വന്ന് അന്വേഷിച്ച് ജനങ്ങളും ചർച്ച ചെയ്ത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് എല്ലാ നിലയിലുള്ള ചർച്ചകൾ രാഷ്ട്രീയ പാർട്ടികൾ നടത്തി ജനങ്ങളടക്കം തള്ളിക്കളഞ്ഞ ഒരു ആരോപണം. ആ ആരോപണത്തെ പൊടിതട്ടിയെടുത്ത് വീണ്ടും മുഖ്യമന്ത്രിക്കെതിരെ ഉന്നയിക്കുക, എത്ര ബാലിശമായിട്ടുള്ള ആരോപണങ്ങളാണ്. കേരളം ഭരിക്കുന്ന ഇടതുപക്ഷത്തിന്റെ മുഖ്യമന്ത്രിയായിരിക്കുന്ന സഖാവ് പിണറായി വിജയൻ സ്വർണം കടത്തിയെന്നാണ് പറയുന്നത്. അതിനാരെയാണ് വിനിയോഗിക്കുന്നത്? സ്വപ്ന സുരേഷിനെ പോലെയുള്ള ഈ കേരളത്തിലെ ഈ വില കുറഞ്ഞ രാഷ്ട്രീയം കളിക്കുന്ന രാഷ്ട്രീയ കക്ഷികളുടെ എന്താണ് കളിപ്പാവയായി നിന്ന് കൊടുക്കുന്ന ഒരു പെൺകുട്ടിയെ വിയോഗിച്ചുകൊണ്ട് കേരളത്തിലെ മുഖ്യമന്ത്രി സ്വർണം കടത്തിയെന്ന് ആക്ഷേപിക്കുക, ഒന്ന് ആലോചിച്ച് നോക്കിയ. ഇത്തരത്തിലുള്ള ഒരു ദുരാരോപണം കേരളത്തിലെ മുഖ്യമന്ത്രിക്കെതിരെ ഉന്നയിക്കുന്നത് കൃത്യമായിട്ടുള്ള രാഷ്ട്രീയ ലക്ഷ്യത്തോടുകൂടിയാണ്. ഇവിടെ ഒരു തുടർഭരണം വന്നിരിക്കുകയാണ്. കേരളത്തിലെ ചരിത്രത്തിൽ ആദ്യമായി LDFന്റെ 5 വർഷത്തെ ഭരണം വിലയിരുത്തിക്കൊണ്ട് കേരളത്തിലെ ജനങ്ങൾ വീണ്ടും സഖാവ് പിണറായി വിജയനെ മുഖ്യമന്ത്രിയായി തെരഞ്ഞെടുത്തിരിക്കുകയാണ്. ആ ഒരു രാഷ്ട്രീയ പ്രാധാന്യം കേരളത്തിലുണ്ട്, അതിനെ ഇല്ലാതാക്കുക. കേരളത്തിലേക്ക് തുടർഭരണത്തിലേക്ക് പോകുന്ന ഒരവസ്ഥ കേരളത്തിൽ ഇല്ലാതാക്കാനുള്ള കൃത്യമായിട്ടുള്ള ഒരു ബോധപൂർവമായിട്ടുള്ള ഇടപെടൽ UDFന്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുകയാണ്. അതിന് BJPയും കൂടെ ചേരുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് സ്വപ്ന സുരേഷിന് BJP അധികാരത്തിലുള്ള HRDS എന്ന് പറയുന്ന സ്ഥാപനത്തിൽ ജോലി കൊടുക്കുന്നു. ആ ജോലി കൊടുത്ത് കൃത്യമായിട്ടുള്ള ആസൂത്രണം നടത്തിക്കൊണ്ട് HRDSന്റെ സംവിധാനങ്ങൾ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് അവിടെ മാധ്യമ സമ്മേളനം അടക്കം നടത്താനുള്ള സൗകര്യം ഉണ്ടാക്കി കൊടുക്കുന്നു. UDFന്റെ കൃത്യമായിട്ടുള്ള മാസ്റ്റർ പ്ലാൻ അനുസരിച്ചുള്ള കാര്യങ്ങൾ നടക്കുന്നു. കേരളത്തിലെമ്പാടും മുഖ്യമന്ത്രിക്കെതിരായിട്ടുള്ള പ്രതിഷേധം എന്ന നിലയിൽ അക്രമ സംഭവങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി പരിശ്രമിക്കുകയാണ്. ഇത് കാണിക്കുന്നത് കേരളത്തിലെ ഗവൺമെന്റിനെ മര്യാദയ്ക്ക് ഭരിക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്നുള്ള UDFന്റെ ഗൂഢാലോചനയാണ്. അങ്ങനെ ഒരു ഗൂഢാലോചന നടത്തിയാൽ തളർന്നു പോകുന്നതല്ല ഇടതുപക്ഷവും കേരളത്തിലെ മുഖ്യമന്ത്രിയുമെന്ന് ഇവിടുത്തെ UDFകാരും BJPക്കാരും മനസ്സിലാക്കാൻ വേണ്ടി പോവുകയാണ്. ഞങ്ങളുടെ മുഖ്യമന്ത്രിയെ ശാരീരികമായി ഉപദ്രവിക്കാൻ വേണ്ടി നിങ്ങൾ ശ്രമിച്ചാൽ ഈ നാട്ടിലെ ഇടപക്ഷത്തിന്റെ ഓരോ പ്രവർത്തകരും അവന്റെ ജീവൻ കൊടുത്ത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ സംരക്ഷിക്കുമെന്ന് പ്രഖ്യാപിക്കാൻ വേണ്ടി കൂടി ഞങ്ങൾ ഈ സന്ദർഭം വിനിയോഗിക്കുക. അങ്ങനെ നിങ്ങൾ കരിങ്കൊടി കാണിച്ച് അല്ലെങ്കിൽ പ്രതിഷേധത്തിന്റെ പേരിൽ കേരളത്തിലെ മുഖ്യമന്ത്രിയെ ഭയപ്പെടുത്താമെന്ന് നിങ്ങൾ വിചാരിക്കരുത്. എത്രയോ സമരങ്ങൾക്ക് നേതൃത്വം കൊടുത്ത് എത്രയോ കാലങ്ങൾ ഈ കേരളത്തിന്റെ വികസനത്തിന് വേണ്ടി ശബ്ദിച്ച ഏറ്റവും കരുത്തരായിട്ടുള്ള ഒരു മുഖ്യമന്ത്രിയാണ് കേരളം ഭരിക്കുന്നത്. അദ്ദേഹത്തിന് അറിയാം ഈ കേരളത്തെ എങ്ങനെ മുന്നോട്ട് നയിക്കണമെന്ന്. അദ്ദേഹം സ്വപ്നം കാണുന്ന വികസന പദ്ധതികൾ കേരളത്തിൽ യാഥാർത്ഥ്യമായാൽ കേരളത്തിൽ തുടർച്ചയായിട്ടുള്ള LDF ഭരണം വരാൻ വേണ്ടി പോവുകയാണ്. ഇതാണ് UDFനെയും BJPയും പേടിപ്പിക്കുന്നത്. ഇന്ത്യ മഹാരാജ്യത്തിൽ കേരളത്തിൽ മാത്രമാണ് ഇടതുപക്ഷത്തിന്റെ മുഖ്യമന്ത്രിയുള്ളത്. ആ മുഖ്യമന്ത്രിയെ ഇല്ലാതാക്കാൻ ഏത് നിലയിലും പെരുമാറുന്ന രീതിയിലേക്ക് BJPയും കോൺഗ്രസും മാറുകയാണ്. അത്തരത്തിലുള്ള ഒരു കാര്യവും ഈ കേരളത്തെ അനുവദിക്കാൻ വേണ്ടി പോകുന്നില്ല എന്നുകൂടി പ്രഖ്യാപിക്കാൻ വേണ്ടി ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. കഴിഞ്ഞ 5 വർഷക്കാലം കോവിഡ് സമയത്തടക്കം ജനങ്ങളെ ദുരിതത്തിലാഴ്ത്താതെ ഒരു വീട് പോലും പട്ടിണി കിടക്കാതെ ഈ കേരളത്തെ കാത്തു സംരക്ഷിച്ച ഒരു തണലാണ് സഖാവ് പിണറായി വിജയൻ.